അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പെയിൻറ്റിങ് സെക്ഷൻ വീഡിയോ ആയിട്ടാണ്. ഈ കാണുന്ന സംഭവം എന്താണെന്നുള്ളത് പലർക്കും മനസ്സിലേക്ക് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇത് നമ്മുടെ ബാറ്ററി ബേസ്, കാറിനകത്ത് എൻജിൻ ബേക്കകത്ത് ബാറ്ററി ഫിക്സ് ചെയ്യുന്ന ഭാഗം. തമ്മിൽ കണ്ട കുറച്ച് പേർക്ക് മനസ്സിലേക്ക് കാണും. അപ്പം ഇതിൽ തുരുമ്പുണ്ട്. ഇതെങ്ങനെ നമുക്ക് പെയിൻറ്റ് ചെയ്ത് തുരുമ്പെല്ലാം മാറ്റി റീപെയിൻറ്റ് ചെയ്ത് അങ്ങനെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, തുരുമ്പെടുക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, വാഷ് ചെയ്യുന്ന സമയത്ത്, എൻജിൻ ബേക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ സൈഡിലേക്ക് കെട്ടി നിൽക്കുന്ന വെള്ളം കൊണ്ട് വരുന്ന തുരുമ്പാവാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യുന്ന സമയത്ത് ബാറ്ററി വാട്ടർ ഓവർ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതാവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ട് ഈ ബേസ് പെട്ടെന്ന് തുരുമ്പെടുക്കും. ഇതെങ്ങനെ ഇളക്കിയെടുത്തു എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, ഇനി ഇത് എങ്ങനെയാണ് ഇളക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ, പോസിറ്റീവ് ടെർമിനൽ. ഓക്കെ, പോസിറ്റീവ് ടെർമിനലിൻ്റെ ഒരു ബ്ലാക്ക് ക്യാപ്പ് കാണും. അത് ജസ്റ്റ് ഒന്ന് ലോക്കുണ്ട്, ഒന്ന് പുള്ളിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഇളക്കും. പിന്നെ നെഗറ്റീവ് ടെർമിനലിൻ്റെ നമുക്ക് ഈ നട്ട്, ഇത് 10-ൻ്റെയാണ് വരുന്നത്, അത് ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ ഈ ഭാഗത്തായിട്ട് പോസിറ്റീവ് ടെർമിനലിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് യൂസ് ചെയ്യുന്നത് റാച്ചറ്റ് സെറ്റാണ് യൂസ് ചെയ്യുന്നത്. റാച്ചറ്റ് വെച്ച് നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പം 10-ൻ്റെതാണ് ആവശ്യം. അപ്പം റാച്ചറ്റ് എടുത്തു, 10-ൻ്റെ. ഓക്കെ, 10mm സോക്കറ്റും കൂടെ. എക്സ്റ്റൻഷൻ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ നല്ല എക്സ്റ്റൻഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇളക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ബാറ്ററി സെറ്റ് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ബാറ്ററി ഇളക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് നട്ട് കൂടി ഇളക്കിയെടുക്കണം. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഇതാണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇളക്കിയാൽ മാത്രമേ നമുക്ക് ബാറ്ററി ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിലത്തെ ബേസിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് അതെല്ലാം നോക്കാം, ഇളക്കിയെടുത്തതിന് ശേഷം നോക്കാം. നമ്മൾ ബാറ്ററിയിൽ നിന്ന് കണക്ഷൻ ഇളക്കി വിട്ടു. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ ഫിക്സിംഗ് മൗണ്ടിൻ്റെ നട്ടിളക്കണം. അത് 12 വരുന്നത്. 12-ൻ്റെ വരുന്നത്. 12-ൻ്റെ സോക്കറ്റ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നിട്ട് നോക്കുക അത് തന്നെയാണോ എന്നുള്ളത്. ഓക്കെ, ഇതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 12 റിങ്ങോ അല്ലെങ്കിൽ 10-ൻ്റെ റിങ് വെച്ച്, ഇത് നമുക്ക് ഇളക്കുന്നത് 10-ൻ്റെ റിങ് വെച്ച് ഇളക്കാം, അല്ലെങ്കിൽ 10-ൻ്റെ സാധാ സ്പാൻഡ് വെച്ച് ഇളക്കാം. ഇത് ബോൾട്ടും വെച്ച് ഇളക്കാം, അല്ലാതെ റിങ്ങും വെച്ച് ഇളക്കാം. ഞാനിപ്പം റൗണ്ട് ബോൾട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിലോട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഇളക്കിയെടുത്തു. ഇനി അതിൻ്റെ ഫ്രെയിം നമുക്ക് ഇളക്കിയെടുക്കാം. ഇതാണ് എൻ്റെ ഫ്രെയിം. ഇതാണ് ഇത് ഫിക്സ് ചെയ്ത് വെക്കുന്ന ഭാഗം. ഇനി നമുക്ക് ബാറ്ററി ലിഫ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് എടുക്കുക, എടുക്കുക. ബാറ്ററി ചരിയാതെ ഏതെങ്കിലും ഭാഗത്ത് സേഫായിട്ട് വെക്കുക. കേട്ടോ, ഇതാണ് അവസ്ഥ. തുരുമ്പാണ് ഇത്. നമ്മുടെ ബാറ്ററൊക്കെ ഒഴിക്കുന്ന സമയത്ത് ലീക്കാവുന്നത്, അതുപോലെ തന്നെ വണ്ടി വാഷ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ നിന്നിട്ടാണ് ഈ ഭാഗം റെസ്റ്റ് വരുന്നത്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഈ നട്ടും കാര്യങ്ങളൊക്കെ തുരുമ്പെടുക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇളക്കി ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബോൾട്ടിലും വാഷറിലൊക്കെ ഒന്ന് ഗ്രീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമുക്കിത് റെസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പോഴേ നമുക്ക് ഇളക്കിയെടുത്ത് ഒന്ന് പ്രൈമറൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് വർഷമോടെ കിടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് റെസ്റ്റിനെ ഇരുന്ന് വീണ്ടും കൂടി വന്ന് അത് ഫുൾ സെറ്റ് ഇത് അതിൻ്റെ ബേസ് മാറേണ്ടി വരും. ബേസ് മാറാൻ എനിക്ക് തോന്നുന്നു 800 രൂപയോ 600 രൂപ ഒരു എമൗണ്ടോ കറക്റ്റ് എമൗണ്ട് എനിക്ക് അറിയത്തില്ല, നോക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇളക്കിയെടുക്കുന്നത് നോക്കാം. ഇതിൽ ടോട്ടൽ ഇതിൻ്റെ അടിഭാഗത്താണ് നമ്മുടെ ബി മൗണ്ട് വരുന്നത്. ഈ കാണുന്നത് ബി മൗണ്ടിൻ്റെ
ഫിക്സിംഗ് പാർട്ടാണ്. ഓക്കെ, എൻജിൻ ഫൗണ്ടേഷൻ എന്നൊക്കെ പറയും. അതിൽ ബി മൗണ്ട്. ഇനി ഈ ബേസ് ഇളക്കി എടുക്കാനായിട്ട് ഇനി കിടക്കുന്നത് 14-ൻ്റെ 3 നെട്ടും കിടപ്പുണ്ട്, 12-ൻ്റെ 1 നെട്ടും കിടപ്പുണ്ട്. അപ്പം നമുക്കിനി ഇത് 4 ഇളക്കിയെടുക്കാം. ആ ബേസ് ഇളക്കിയെടുത്തു. ഇവിടെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാണുന്നുണ്ട്. ഇവിടെയും ഒട്ടുമിക്ക ഭാഗങ്ങളെല്ലാം തുരുമ്പുണ്ട്. കണ്ടോ, എൻ്റെ അടിയിൽ വരുന്ന ഭാഗങ്ങൾ, വെൽഡ് ജോയിൻറ്റ്സ് ഈ ഭാഗത്തൊക്കെ. ഇതിനൊക്കെ നമുക്കിനി സാൻഡ് പേപ്പർ ഇട്ട് അല്ലെങ്കിൽ വയർ ബ്രഷ് വെച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം പ്രൈമർ അടിച്ച് പെയിൻ്റ് അടിച്ചെടുക്കണം. ഇതിൽ ഞാൻ അടിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത് കാലിപ്പർ ബ്ലാക്ക് പെയിൻ്റ് ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന കാലിപ്പർ ബ്ലാക്ക് പെയിൻ്റ് അല്ല, സാധാ 150 രൂപയ്ക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടുന്ന സ്പ്രേ ക്യാനാണ്. അപ്പം യൂസ് ചെയ്ത് നോക്കാം. കാരണം എൻജിൻ ബേ വരുന്ന ഭാഗമാണ്, ചൂടാകുന്ന ഭാഗമാണ്. എത്ര കൊല്ലം ലാസ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഒരു പരീക്ഷണം എന്നുള്ള സ്ഥിതിക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബി മൗണ്ട്, എൻജിൻ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ എൻജിൻ മൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഗിയർ ബോക്സിൻ്റെ ഭാഗമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ താഴെ വരുമ്പോഴത്തേക്ക് സി മൗണ്ട് ഉണ്ട്. എ മൗണ്ട് വരുമ്പം ഇതാണ് എ മൗണ്ട്, ഈ കാണുന്നതാണ് എ മൗണ്ട്. ഓക്കെ, കാണിച്ചു തന്നേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഭാഗത്ത് ഇതിലൊന്ന് ഫ്യൂസ് ബോക്സിൻ്റെ വരുന്ന ഇതിലൊന്ന്, ഇതിൽ 4-ലുമാണ് നമ്മുടെ ഈ ഫ്രെയിം ഇതിൻ്റെ ബേസ് വെച്ച് ടൈറ്റ് ചെയ്തിരുന്നത്. അവിടെയൊക്കെ തുരുമ്പുണ്ടോ എന്ന് നോക്കുക. എന്തായാലും തുരുമ്പ് വന്നിട്ടില്ല. അപ്പോൾ തിരിച്ച് റീഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഒന്ന് WD-40 അല്ലെങ്കിൽ ക്ലീനറോ എന്തെങ്കിലും വെച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഒരൽപ്പം ഗ്രീസ് അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്യുക. ഇളക്കിയെടുത്ത വാഷറും 2 നെട്ടും ഒരു പരിധിയായിട്ടുണ്ട്. ഇതൊക്കെ ക്ലീനാക്കി ഒന്നെങ്കിൽ നിങ്ങൾക്ക് പുതിയത് വാങ്ങിച്ചിടാം, അല്ലെങ്കിൽ ഇത് ക്ലീനാക്കി ഇടാം. ഞാൻ എന്തായാലും പുതിയത് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഇത് തന്നെ ക്ലീനാക്കി ഇടാമെന്ന് വെച്ചായിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് സാൻഡ് പേപ്പർ ഇട്ട് സാൻഡ് ചെയ്തതിന് ശേഷം ഗ്രീസ് അപ്ലൈ ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്താൽ മതി. അത് പൊക്കോളം, വേറെ പ്രശ്നമൊന്നുമില്ല. തുരുമ്പ് എന്തായാലും പെട്ടെന്ന് തുരുമ്പ് കയറത്തില്ല ഗ്രീസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി പ്രോസസ്സിലോട്ട് പോവാം. ഇനി റസ്റ്റ് ക്ലീൻ ആക്കാനായിട്ടുള്ള പ്രൊസീജിയറിലോട്ട് പോവാം. അതിന് ഞാനിവിടെ എടുത്തേക്കുന്നത് ATPയുടെ ഒരു 3M പേപ്പർ, അതുപോലെ തന്നെ ഫൈനാക്കാനായിട്ട് 180Pയുടെ 3M പേപ്പർ. അപ്പം ഇത് രണ്ടും ചിലപ്പോഴേ യൂസ് ചെയ്യത്തുള്ളൂ. കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് വയർ ബ്രഷാണ്. ഇതാകുമ്പോഴത്തേക്കും ഡ്രില്ല് കണക്ട് ചെയ്ത് പെട്ടെന്ന് ഷൂന്ന് പറഞ്ഞ് ക്ലീനാക്കി പോകാം. വർക്ക് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇൻ കേസ് ഏതെങ്കിലും ഭാഗത്ത് പെയിൻറ്റ് പോയിട്ടില്ല, അല്ലെങ്കിൽ ഈ ഭാഗമൊക്കെ ഒന്ന് റഫാക്കാനായിട്ട് പെയിൻറ്റും പ്രൈമറും ഇച്ചിരി നേരെ പിടിച്ചിരിക്കാനായിട്ട് പേപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം റഫാവും. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ പ്രൈമർ അപ്ലൈ ചെയ്ത് റീപെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം പ്രൈമർ യൂസ് ചെയ്യുന്നത് ഡൂക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ 1K പ്രൈമറാണ്. കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ എമൗണ്ട് വരുന്നത് 162 രൂപയാണ് ഇട്ടേക്കുന്നത്. അതിൽ കുറവെന്തുമാണ് വാങ്ങിച്ചത്. പിന്നെ വരുന്നത് നമ്മുടെ ബ്ലാക്ക് മാറ്റ് പെയിൻറ്റ്, TVB എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ക്വിക്ക് ഡ്രൈയിങ് പ്രൊഫഷണൽ എയറോസോൾ സ്പ്രേ പെയിൻ്റ് ആണ്. ഇത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങി കിട്ടും. 180 രൂപീസേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പ്രൈമറിന് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ഷെൻലാക്കോ അങ്ങനൊരു സാധനം. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് ഈ പ്രൈമറും ഷെൻലാക്കോണെ മിക്സ് ചെയ്യാനായിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രം, അങ്ങനെ എന്തെങ്കിലും പറയാം. പിന്നെ പ്രൈമർ അടിക്കാനായിട്ട് ബ്രഷ്, ഒരു 2 ഇഞ്ചിൻ്റെ ബ്രഷ്. പ്രൈമർ തന്നെ നമുക്ക് ഇതേ ടൈപ്പ് സ്പ്രേ ക്യാനിൽ വരുന്നത് കിട്ടും. അതിനെനിക്ക് തോന്നുന്നു ഒരു 200 രൂപ എന്തോ വരത്തേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് 400 ml ആണ് പെയിൻറ്റ് വന്നിരിക്കുന്നത്, 400 ml. പ്രൈമർ അതേ ക്വാണ്ടിറ്റി തന്നെയാണ് വരുന്നത്. എമൗണ്ട് മാറ്റം വരും. ഇതാകുമ്പോഴത്തേക്ക് 162 രൂപയ്ക്ക് എത്ര ml വരുന്നത്, 500 ml വരുന്നുണ്ട്. റേറ്റ് കുറവാണ്, ക്വാളിറ്റി നല്ലതാണ്. 1K പ്രൈമർ ചോദിച്ച് വാങ്ങിക്കുക.
2K ഒക്കെ വരുന്നുണ്ട്, അതാകുമ്പോൾ റേറ്റ് കൂടും. അത് 1K പ്രൈമറിൻ്റെ ലോ ക്വാളിറ്റിയാണ് ഡൂക്കോഡ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വർക്കിന് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി അതിൻ്റെ വർക്കിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ബേസ് ഫുള്ള് റസ്റ്റൊക്കെ ഫുള്ള് കളഞ്ഞിട്ടില്ല, ഒരു 90% അപ്പോൾ ക്ലീനാക്കി. റസ്റ്റ് ഭാഗങ്ങളെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് കൂടുതൽ ഈ നെട്ട് വെൽഡ് വെച്ചിരുന്ന ഭാഗങ്ങളിലേക്കാണ് തുരുമ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ തിരിച്ച് ആ ബോൾട്ട് ഇടുന്ന സമയത്ത് നെട്ട് ബോൾട്ട് ഇടുന്ന സമയത്ത് ഗ്രീസ് എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ റസ്റ്റ് വരാതിരിക്കാം. കണ്ടോ, വയർ ബ്രഷും സാൻഡ് പേപ്പറൊക്കെ വെച്ച് ഒരുവിധം സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനെന്തായാലും പ്രൈമർ ഇതിലിപ്പോൾ ഫുൾ അടിക്കുന്നില്ല. റസ്റ്റ് വന്ന് പെയിൻറ്റ് കട്ടായിരിക്കുന്ന ഭാഗങ്ങളിൽ മാത്രം അടിച്ച് പോകുന്നില്ല. അതുപോലെ തന്നെ ഈ വെൽഡ് ജോയിൻസിലും ഈ ഭാഗങ്ങളിലൊക്കെ റസ്റ്റ് വന്ന ഭാഗങ്ങളിലൊക്കെ പ്രൈമർ ഒന്ന് ഒരു 2-3 ലെയർ അടിച്ചിടുന്നതേ ഉള്ളൂ. അതാണ് നല്ല. അതിനുശേഷം പെയിൻറ്റ് അടിക്കുമ്പോൾ 2 കോട്ട്, 2 അല്ലെങ്കിൽ 3 കോട്ട് ഫുള്ള് അടിച്ചങ്ങ് വിടാം. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ വർക്കിലോട്ട് പോവാം. നമ്മുടെ പ്രൈമർ മിക്സിലോട്ട് പോവാം. ഇളക്കാനായിട്ട് ഇത് വെച്ച് ഇളക്കാം. ഓക്കെ, സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇളക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അടുത്തുള്ള സാധനം വെച്ച് ഇളക്കിയെന്നേ ഉള്ളൂ. നമുക്ക് ഗ്ലൗസ് അങ്ങ് മാറ്റാം, ഇല്ലെങ്കിൽ ഗ്ലൗസ് ഫുള്ള് പെയിൻ്റ്. എൻ്റെ അളവ് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്കൊരു ഊഹം വെച്ചിട്ട് എടുക്കുന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒരു 2-3 കോട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു. കൈ എപ്പോഴും ക്ലീൻ ആക്കണം കേട്ടോ. കയ്യിൽ പെയിൻറ്റോ പ്രൈമർ എന്തെങ്കിലും ആയിട്ടുണ്ട് അപ്പോൾ തന്നെ കുറച്ചങ്ങ് എടുക്കുക. കെറോസിൻ എന്തെങ്കിലും വെച്ച്, തുണി എന്തെങ്കിലും വെച്ച് കുറച്ചെടുക്കുക. എന്നിട്ടത് തിരിച്ച് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വയ്ക്കുക. അതാകുമ്പോഴത്തേക്കും കുറച്ച് കാലം ഇരിക്കും. എന്നിട്ട് ടിന്നർ അല്ലെങ്കിൽ ടർപ്പൻ്റെയും ഷെൻലാക്ക് എന്നൊക്കെ പറയും, അത് നമുക്കൊരു ഊഹം വെച്ചിട്ട് എടുക്കുക. ഇത് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രൈമർ പെട്ടെന്ന് ഉണങ്ങാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത്ര എടുത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് തോന്നുന്നത്, കാരണം കുറച്ചല്ലേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബേക്കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ബർത്ത്ഡേക്കൊക്കെ കേക്ക് കട്ട് യൂസ് ചെയ്യുന്ന നൈഫാണ്. അതിൻ്റെ എഡ്ജ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് കൂർത്ത ഭാഗം കളഞ്ഞതിന് ശേഷം നല്ലപോലെ നമ്മുടെ ടിന്നറും പ്രൈമറും കൂടി ഒരു ചെറിയ തിക്നെസ്സായിട്ട്, അത്രയ്ക്കങ്ങ് ലൂസാവരുത്, ചെറിയൊരു തിക്നെസ് വേണം, എന്നാലേ അത് അടിച്ചായിരിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കാര്യം നടക്കില്ല. നല്ലപോലെ ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ അത് നല്ലപോലെ ഡൈല്യൂട്ട് ആകത്തുള്ളൂ. ഇളക്കുന്ന സമയത്ത് കറുത്തും കയ്യിലൊന്നും ആവാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടിച്ചിട്ട് നല്ല വെയിലത്ത് തന്നെ കൊണ്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇത് കൂടുതലും പെയിൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സമയത്ത് അത്രയും ചെയ്യുക. അപ്പം വണ്ടിയിലാണെങ്കിലും ശരി, അല്ല നമ്മൾ വീട്ടിൽ ചെയ്യാണെങ്കിലും ശരി,
മഴയോ ഈർപ്പമോ ഉള്ള അറ്റ്മോസ്ഫിയറിലിട്ട് അതൊരു കാരണവശാലും അക്രിലിക് പെയിൻറ്റോ അല്ലെങ്കിൽ അക്രിലിക് പ്രൈമറോ ഒന്നും അടിക്കാതിരിക്കുക. നല്ല വെയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറിലിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഹീറ്റിംഗ് ടെമ്പറേച്ചറുള്ള പെയിൻറ്റിങ് കൂട്ടുക. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഓക്കെ ആയി എന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കിനി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, ബ്രഷ് എടുക്കുക. നമ്മൾ റസ്റ്റ് മാറ്റി പെയിൻറ്റ് കട്ട് ചെയ്തെടുത്ത സർഫസിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് പോവുക. ഓക്കെ, ടിന്നർ ചേർത്തേക്കുന്നുണ്ട്. ഇത് പ്രൈമർ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ആദ്യത്തെ ലെയർ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തങ്ങ് പോയാൽ മതി. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ചെറുതായിട്ടൊന്ന് ആവുന്ന രീതിയിൽ അപ്ലൈ ചെയ്തങ്ങ് പോയാൽ മതി. സെക്കൻഡ് ലെയറും തേർഡ് ലെയറും കൊടുക്കുന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ട് ഫുള്ളടിക്കാൻ ശ്രമിച്ചാൽ നല്ലത്. ഞാനിപ്പോൾ എന്തായാലും ഫുള്ളടിക്കാം എന്ന് തന്നെ തീരുമാനിച്ചു. നേരത്തെ ഫുള്ളടിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. തേർഡ് ലെയർ സെക്കൻഡ് ലെയർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം ഫുള്ള് അടിക്കണോ വേണ്ടതെന്നുള്ളത്. ഫുള്ളടിച്ചാൽ നല്ലത്. എന്തായാലും നമുക്ക് നോക്കാം. വൺ ലെയർ, ആദ്യത്തെ ഒരു ലെയർ പ്രൈമർ അടിച്ചിട്ടത് ഫസ്റ്റിന് വെച്ചേക്കുവാണ്. 2 സൈഡ് അടിച്ചിട്ടുണ്ട്. നല്ല വെയിൽ തന്നെ വെച്ച് പെയിൻറ്റ് ഡ്രൈ ആക്കി അല്ലെങ്കിൽ പ്രൈമർ ഡ്രൈ ആക്കി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്കത് ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് ലെയറിലും അത് കഴിഞ്ഞ് തേർഡ് ലെയർ അടിക്കാം. ഫുള്ള് നമുക്ക് അടിക്കാം കേട്ടോ. ഫുള്ള് അടിച്ചെടുക്കുന്നതായിരിക്കും വർക്ക് നീറ്റ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും വർക്ക് നീറ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. സെക്കൻഡ് ലെയർ പെയിൻറ്റിങ് കഴിഞ്ഞു, പ്രൈമറിങ് കഴിഞ്ഞു. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ മൂന്നാമത്തെ ലെയർ. അപ്പോൾ അതിൽ നമുക്ക് ഫുള്ള് അടിക്കണം. ഇതിപ്പോൾ ഞാൻ എന്തായാലും എല്ലാ ഭാഗത്തും ആക്കി വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നല്ല വെയിലത്തിരിക്കട്ടെ. അതിനുശേഷം വീണ്ടും തേർഡ് ലെയറിൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗവും നമുക്ക് ഒന്നും കൂടെ അടിക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെയിലത്ത് റെസ്റ്റിന് വെച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം പെയിൻറ്റ് നമുക്ക് അപ്ലൈ ചെയ്യണം. നമ്മുടെ ഇത് 3 ലെയർ കോട്ടിങ് ഫുൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ബ്രഷിൻ്റെ ലൈൻ, ബ്രഷിലടിച്ചതുകൊണ്ട് ബ്രഷിൻ്റെ ലൈൻസ് പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ വെച്ച് തന്നെ സ്പ്രേ പെയിൻറ്റ് അടിക്കാം. ഇനി അതല്ല, നിങ്ങൾക്കതൊരു നല്ലതായി കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലതായി തോന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ പ്രൈമർ നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം 1000 സാൻഡ് പേപ്പർ കിട്ടും. 1000 ഗ്രിഡിൻ്റെ സാൻഡ് പേപ്പർ കിട്ടും. ഓക്കെ, അത് വെച്ച് ഒന്ന് വെള്ളം നനച്ച് സാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടും, ആ ഒരു സ്മൂത്ത്നെസ് കിട്ടും. ഇതിപ്പോൾ ഒരു റഫായിട്ടുള്ള ഫീലായിരിക്കുന്നത്. എനിക്കിത് മതി. കാരണം ഇത് എല്ലാവരും വലുതായിട്ട് കാണുന്ന സാധനമല്ല. അപ്പോൾ ഒത്തിരി കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ, റഫായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മേലെ തന്നെയാണ് ഞാനിപ്പം സ്പ്രേ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും 3 ലെയർ തന്നെ ചെയ്യാം. ഓക്കെ, ഇനി അതല്ല, പ്രൈമറൊന്നും നിങ്ങൾക്ക് ഇങ്ങനെ അളവൊന്നും അറിയില്ല, അല്ലെങ്കിൽ പ്രൈമറിന് എത്ര വേണം, അതിൻ്റെ ടിന്നർ എത്ര വേണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്പ്രേ ക്യാൻ വാങ്ങാനായിട്ട് കിട്ടും. അത് വാങ്ങി അടിച്ച് റെഡിയാക്കി പോവുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഇതിനി ഒരു അരമണിക്കൂർ നല്ല വെയിലത്തിരിക്കട്ടെ. മൂന്നാമത്തെ ലെയർ അടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഒന്ന് നല്ല വെയിലത്ത് വയ്ക്കുക. അതിനുശേഷം ഒന്ന് പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നല്ല തുണി കൊണ്ട് തുടച്ചെടുത്തതിന് ശേഷം സ്പ്രേ പെയിൻറ്റിങ്ങിൻ്റെ ജോബിലോട്ട് നമുക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് സ്പ്രേ പെയിൻറ്റ് ചെയ്യാം. സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സർഫസ്, നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സർഫസ് ആദ്യം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഒരു 2 മിനിറ്റ് വരെ ആണ് ഇതിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്. 2 മിനിറ്റ് നേരെ നല്ലപോലെ ഷേക്ക് ചെയ്യുക. ഓക്കെ, നല്ലപോലെ ഷേക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ഒബ്ജക്റ്റുമായിട്ട് ഒരു 1 ഫുട്ട് ഡിസ്റ്റൻസ് ലൈക്ക് ദിസ്, ഈ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം അടിക്കാനായിട്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ് പ്രോപ്പർ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആകത്തില്ല. പല ആൾക്കാരും കൊണ്ട് ഇത്രയും ഡിസ്റ്റൻസിൽ കളിച്ചടിക്കും. 1 ഫുട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡ് ഡിസ്റ്റൻസാണ് വരുന്നത്. അപ്പം ഈ ഒരു ലെങ്ത് വെച്ച് തന്നെ
അടിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ നമുക്കപ്പോൾ ഇനി ആദ്യത്തെ ലെയർ അടിക്കാം. അപ്പം 2 മിനിറ്റ് കണ്ടിന്യൂസ്ലി ഞാൻ ഷേക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം അടിക്കുന്ന സമയത്ത് ഷേക്ക് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കടിക്കാം. ഓക്കെ, ആദ്യത്തെ ലെയർ ഇങ്ങനെ അടിച്ചാൽ മതി. അടുത്തതിന് രണ്ടാമത്തെ ലെയറും മൂന്നാമത്തെ ലെയറും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടിക്കേണ്ടി വരും. ഇത് ചിലപ്പോൾ 4 ലെയർ അടിച്ചാൽ ബെറ്റർ ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയറും തേർഡ് ലെയറും ഫോർത്ത് ലെയർ ആവശ്യമെങ്കിൽ അടിക്കാം. അത് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചാണ്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് ലെയറും ബാക്കിയുള്ള ലെയറിൻ്റെ വർക്കിലോട്ട് പോവാം. നമ്മൾ ടോട്ടൽ 2 സൈഡും കൂടെ 3 ലെയർ അടിച്ചു. ഡ്രൈ ആവാനായിട്ട് വെച്ചേക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ റഫ് സർഫസ് കണക്ക് വരുന്നത് ബ്രഷിൽ പ്രൈമർ അടിച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് അങ്ങനെ വരണ്ടെന്നുണ്ടെങ്കിൽ പേപ്പർ ഇട്ട് പിടിച്ചതിന് ശേഷം 1000 അല്ലെങ്കിൽ 500 പേപ്പർ ഇട്ട് പിടിച്ചതിന് ശേഷം സ്മൂത്ത് ആക്കിയതിന് ശേഷം അടിക്കാം. ഞാൻ എന്തായാലും സ്മൂത്ത് ആക്കുന്നില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കാരണം നേരത്തെ പറഞ്ഞ പോലെ ആരും വന്ന് നോക്കുന്ന ഭാഗമല്ല. നമുക്ക് റെസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. അപ്പം ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 500 രൂപയൊക്കെ വാങ്ങിച്ചവർ ചെയ്തു തരും. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അല്ല നമുക്ക് തന്നെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതുപോലെ ഇളക്കിയെടുത്ത് കുറച്ച് സമയം എടുത്ത് ചെയ്യുക. ഓക്കെ, ടൈം എടുത്ത് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ടൈം എടുത്ത് തന്നെ ചെയ്യുക. എല്ലാ ആൾക്കാരും ഒന്നും പഠിച്ചുകൊണ്ടല്ല വരുന്നത്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരമാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി 4ാമത്തെ ലെയറും കൂടെ അടിച്ചതിന് ശേഷം ഫുൾ ഫിനിഷ് ആക്കിയതിന് ശേഷം എഡ്ജസ് എല്ലാം ഫിനിഷാക്കി എടുത്തതിന് ശേഷം നമുക്കത് ഒരു അരമണിക്കൂർ കൂടി വെയിലത്ത് വെച്ചതിന് ശേഷം വണ്ടിയിൽ ഫിക്സ് ചെയ്യാം. ഇതിപ്പോൾ അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ ഫുള്ള് പെയിൻറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ 2 വാഷർ അതിൽ കിടന്നത്, അത് പേപ്പർ ഇട്ട് പിടിച്ച് പ്രൈമറി വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് പെയിൻറ്റ് 2 ലെയർ അടിച്ച് ഇങ്ങെടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് സൈഡ് ഒരുമിച്ചിരുന്ന ഭാഗമൊക്കെ നമ്മൾ ഒരുവിധം ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയൊരു 2 വർഷത്തേക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ ബാറ്ററി മാറുന്ന സമയത്ത്, എസ്പെഷ്യലി ബാറ്ററി മാറുന്ന സമയത്തെങ്കിലും
ഇറക്കുന്ന സമയത്ത് ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചെയ്തു തരും. ജസ്റ്റ് പ്രൈമറൊന്നും അടിക്കാതെ തുരുമ്പ് പോയതിന് ശേഷം പെയിൻ്റ് അടിച്ചാലും ഒരു 6 മാസം 1 വർഷത്തോളം കുഴപ്പമില്ലാതെ കിടക്കും. ചെയ്യുമ്പോൾ എപ്പോഴും ഡീറ്റെയിലി ചെയ്യുക. ഇതെല്ലാ ആൾക്കാരും ചെയ്യുന്നതല്ല, ഞാൻ പിന്നെ ചെയ്തു എന്നേ ഉള്ളൂ. ചെയ്തപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വണ്ടി അത്രയും രീതിയിൽ കെയർ ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നോക്കുക. വർഷങ്ങളായിട്ട് യൂസ് ചെയ്തിട്ട് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഒരു കുഴപ്പമില്ല, ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യേണ്ടാത്തവർക്ക് ചെയ്യേണ്ട. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും. നമുക്കിനി ഇത് നേരെ ബാക്കി എല്ലാ പാർട്സും എല്ലാം എവിടെ നിന്നാണ് എടുത്തത് ആ സൈലൻറ്റിൽ കൊണ്ടുവച്ചതിന് ശേഷം ഇത് നമുക്കിനി വണ്ടിയിലോട്ട് തിരിച്ച് ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇടുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് തുണി വെച്ച് കുറച്ച് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ, കുറച്ച് വൃത്തിയാക്കി എടുത്തു. ഇനി ആ ഭാഗത്ത് നമുക്ക് കുറച്ച് എന്തായാലും ഇളക്കിയില്ലേ, ഡീമൗണ്ടൊക്കെ കുറച്ച് ചെയ്യാം, ഒരു വൃത്തി ഉണ്ടായിരിക്കട്ടെ. ഫീസ് ബോക്സൊക്കെ കുറച്ച് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആ ഭാഗങ്ങളിൽ ഗ്രീസ് ഒന്ന് അപ്ലൈ ചെയ്യാം. 60 രൂപയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ പമ്പിൽ നിന്ന് ഈ ടൈപ്പ് ട്യൂബിൽ കിട്ടുന്ന ഗ്രീസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഗ്രീസ് എല്ലാം അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ബാറ്ററി അതിലേക്ക് പ്ലേസ് ചെയ്യാം. ഓക്കെ, ബാറ്ററി നമ്മൾ പ്ലേസ് ചെയ്തു. പ്രോപ്പറായി ഇരുന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനി നമുക്കിത് ഇതിൻ്റെ ലോക്ക് വെച്ച് ബാറ്ററി ഒന്ന് ലോക്ക് ചെയ്യാം. അതാകുമ്പോഴത്തേക്കും മുന്നോട്ടോ പിന്നോട്ടോ ഒന്നും ഇത് മൂവ് ചെയ്യത്തില്ല. ലോക്ക് ചെയ്ത ശേഷം അതിൻ്റെ 2 നട്ടിലും ഗ്രീസ് അപ്ലൈ ചെയ്യുക, ടൈറ്റ് ചെയ്യുക.
റെഡിയായ ശേഷം അപ്പോൾ ബാറ്ററി നമ്മൾ നോർമലി ഫിക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ രണ്ട് ടെർമിനലിലും നമുക്ക് പെട്രോളിയം ജെല്ലി ലൈക്ക് വാസലീനോ വിക്സോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ അതിൽ ആൾറെഡി വിക്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിടുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാവോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പിടിക്കാതെ ഒന്ന് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ക്ലാവ് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലോട്ട് വരുന്ന പവറൊക്കെ ചിലപ്പം കട്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് പോസിറ്റീവ് ലൈൻ ഫിക്സ് ചെയ്യാം. ഓൾറെഡി ഞാനിതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും അപ്ലൈ ചെയ്യണമെന്നില്ല. ചെയ്യാത്തവർക്ക് ചെയ്യാം. ജസ്റ്റ് അകത്തോട്ട് ഇറക്കുക. ഓക്കെ, അകത്തോട്ട് ഇറക്കിയതിന് ശേഷം കത്തിൻ്റെ ഇട്ടതിന് ശേഷം നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്യുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്തിട്ട് ചെറിയൊരു പിടുത്തം അത്ര മതി. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പൊട്ടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നേന്നാ ഭാഗം ഉരുക്കി ഒഴിച്ചത് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അത് റിസ്ക്കാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ നെഗറ്റീവ് ടെർമിനലും കൂടെ ഫിക്സ് ചെയ്യാം. ഓക്കെ, അപ്പം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം നമ്മൾ ബാറ്ററി റിമൂവ് ആക്കിയതുകൊണ്ട് നമ്മുടെ ഹോർമോൺസ് സിസ്റ്റം എല്ലാം റീസെറ്റ് ആയിരിക്കും. ടൈം, ഡേറ്റ് എല്ലാ സംഭവങ്ങളും മാറി കിടക്കുകയായിരിക്കും. അത് നമ്മൾ ഒന്നേന്ന് റീസെറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ മൈലേജ് കാണിക്കുന്ന അതെല്ലാം 0 കിടക്കുന്നത്. ഓഡിയോ മാത്രം കറക്റ്റ് കിട്ടും. ഓഡിയോ മീറ്ററിൻ്റെ അതൊരു കിലോമീറ്റർ മാത്രം കറക്റ്റ് കിട്ടും. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മളിത് ഇളക്കിയത് കൊണ്ട് BC മൊഡ്യൂളെല്ലാം പവർ പോയതുകൊണ്ട് ഫുൾ റീസെറ്റ് ആയിരിക്കും. അപ്പം ശ്രദ്ധിക്കുക, ഇളക്കി കഴിഞ്ഞാൽ ഫുള്ള് റീസെറ്റ് ആവുന്നുണ്ട്. നെഗറ്റീവ് ടെർമിനൽ ഇളക്കിയാൽ തന്നെ ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ റീസെറ്റ് ആവുന്നതാണ്. അപ്പം വണ്ടി സ്റ്റാർട്ടാക്കി നോക്കുക. അതിനുശേഷം ഹാർമോണിലുള്ള സെറ്റിങ്സ് ഒക്കെ മാറി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. സൈനിങ് ഓഫ്, ആകർഷ ഷോക്ക്.